മനോഹരമായ ഒരു പാട്ടിലോട് കൂടിയാണ് നമ്മൾ ഈ ഒരു ഇന്നത്തെ റെഡ് കാർപ്പറ്റിലോട്ട് വന്നത്. അപ്പൊ പിന്നെ വേറൊരു ഇൻട്രൊഡക്ഷന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ ജോത്സ്ന ചേച്ചിയോടൊപ്പം ഉള്ള ആ ഒരു യാത്രയാണ് റെഡ് കാർപ്പറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശേഷങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്, നമുക്ക് ചേച്ചിയുടെ തന്നെ പോവാം. സോ വെൽക്കം ടു റെഡ് കാർപ്പറ്റ്. താങ്ക് യു ലക്ഷ്മി. കാരണം ഈ ഒരു പാട്ട് ഞാൻ ആക്ച്വലി കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത്. ലൂസിഫർ ആണ്. ഫ്രഷ് ആയിട്ട് ഞാൻ ഈ പാട്ട് കേൾക്കുവാണ്. ഒരിക്കലും ഒരു മലയാളിയാണ് പാടി എന്നുള്ളതൊന്നും മനസ്സിലായിട്ടില്ല, ഒരിക്കലും ചേച്ചിയാണെന്നും തോന്നിയിട്ടില്ല. എങ്ങനെയായിരുന്നു ശരിക്കും ഇങ്ങനെ ഒരു ഒരു എക്സ്ട്രീം ഡിഫറെന്റ് ട്രാൻസ്ഫോർമേഷൻ ആണ് വോയിസിൽ? ആ ഒരു യാത്രയെ പറ്റി ഒന്ന് പറയുമോ? ആക്ച്വലി കോമഡിയാണ്. ഇതിന്റെ കോള് വന്ന സമയത്ത് ഞാൻ കാല് ഒടിഞ്ഞിരിക്കുക, അതാണ് ഒരു നിമിത്തമായത്. തട്ടൽ മുട്ടൽ വീഴ്ച എന്ന് പറയണത് എനിക്ക് ജന്മനേ ഉള്ളതാ. എന്റെ പാട്ടിനേക്കാളും പലർക്കും ഓർമ്മ ഞാൻ വീണതാണ്. അതെ. അപ്പോ അങ്ങനെ ഒരു വീഴ്ചക്ക് ശേഷം കാലൊക്കെ നീട്ടി ബാൻഡേജ് ഒക്കെ കെട്ടി ഇരിക്കുന്ന അവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് ദീപകേട്ടൻ വിളിക്കണേ. അപ്പം ദീപകേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു പാട്ട് പാടാനുണ്ട്, എപ്പോഴാണ് ഫ്രീ എന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടൻ ഞാനിങ്ങനെ എനിക്ക് അനങ്ങാൻ വയ്യാണ്ടിരിക്കുക, ഡോക്ടർ റെസ്റ്റ് പറഞ്ഞൊക്കെ കാലൊടിഞ്ഞിരിക്കുക. അപ്പൊ പുള്ളി പറഞ്ഞു, ആണോ, ആ എന്നാ കുഴപ്പമില്ല, നമുക്ക് എന്നാ പിന്നെ നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഏതാ ഫിലിം എന്ന് വെച്ചു. അപ്പൊ നമ്മുടെ പുതിയ ഫിലിമില്ലേ, ലാലേട്ടന്റെ, പൃഥ്വിരാജ് ഡയറക്ടർ ആണ്, ലൂസിഫർ. അപ്പൊ ചേട്ടാ വെക്കല്ലേ, അയ്യോ എനിക്ക് വീണിരുന്നു, പക്ഷെ ഇപ്പൊ അനങ്ങുന്നതിന് കുഴപ്പമില്ല. ഇപ്പൊ ഡോക്ടർ പറഞ്ഞിരുന്നു കുഴപ്പമില്ലാന്ന്. അപ്പൊ പുള്ളി പറഞ്ഞു, ഹിന്ദി ആണെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒന്നും കൂടെ ആവേശമായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വരാം എന്ന് പറഞ്ഞു. എന്നിട്ട് പോയി അവിടെ ചെന്ന് പാട്ട് പഠിച്ചു. ഞാൻ ഇരുന്നാ പാടിയത്, ഇരുന്ന് കാലൊക്കെ നീട്ടി വെച്ചിരുന്നിട്ടാണ് പാടിയത്. അപ്പൊ അങ്ങനെ പാടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോ പിന്നെ ലിറിക്സ് മാറ്റിയതിന് ശേഷം ഞാനത് ഒന്നും കൂടെ പാടി. പിന്നെ മൈക്ക്, ദീപകേട്ടൻ സ്റ്റുഡിയോയിൽ ഒരു പുതിയ മൈക്ക് വാങ്ങിച്ചു. അപ്പൊ പറഞ്ഞു, നമുക്കിത് ഒന്നും കൂടെ പാടാം, ആ മൈക്ക് മാറ്റി ഒന്നും കൂടെ പാടാം. അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ടെ ഒന്ന് പിഴച്ചാലും. പക്ഷെ അപ്പോഴേക്കും പതുക്കെ എന്റെ കാലൊക്കെ ശരിയായി. അവസാനത്തെ പ്രാവശ്യം പാടിപ്പിക്കും ഞാൻ നിന്നാണ് പാടിയത്. ഞാൻ ആക്ച്വലി ചോദിക്കാനിരിക്കുവായിരുന്നു, അതായത് കുറെ ആൽബംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ സിംഗിൾസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന് ആ ഒരു യാത്രയെ പറ്റി ഒന്ന് പറയുമോ? പാട്ട് എന്നുള്ളത് ഒരിക്കലും സിനിമയുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ പാടില്ല. സംഗീതം എന്ന് പറയുന്നത് വലിയൊരു മേഖലയാണ്. സിനിമ അല്ലാണ്ട് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണം, സ്വന്തമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ പണ്ടേ. അപ്പൊ ഞാൻ പാടി തുടങ്ങിയ സമയത്ത് തന്നെ പതുക്കെ പതുക്കെ ഓരോ ആൽബംസ് ഒക്കെ ചെയ്യുമായിരുന്നു. മായക്കണ്ണ എന്ന് പറഞ്ഞിട്ട് ഡിവോഷണൽ വെച്ചിട്ട് ആദ്യം തുടങ്ങിയത്. പിന്നെ കൃഷ്ണ ദി ഇറ്റേണൽ എന്ന് പറഞ്ഞിട്ട് മെഡിറ്റേഷൻ ആൽബംസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 8 പാട്ടുള്ളതിൽ 4 പാട്ട് കമ്പോസ് ചെയ്തു. പിന്നെ ഇനി വരുമോ എന്ന് പറഞ്ഞിട്ട് സിംഗിൾ ചെയ്തു, അതും കമ്പോസ് ചെയ്തു. പറന്നേ എന്ന് പറഞ്ഞിട്ട് ഈ അടുത്തൊരു പാട്ട് ചെയ്തിരുന്നു, അതും കമ്പോസ് ചെയ്തതാണ്. അത് ഞാനും എൻ്റെ ബാൻഡും കൂടിയിട്ട് ചെയ്ത ഒരു സോങ് ആണ് പറന്നേ. പിന്നെ ഇപ്പോൾ കോഫി മഗ് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സ്വന്തമായിട്ടുള്ള ക്രിയേഷൻസ് ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ളതും സ്വന്തമായിട്ട് ക്രിയേഷൻസ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെ ഫോളോ ചെയ്യാൻ ഇഷ്ടമുള്ള ആളുമാണ് ഞാൻ. ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് വളരെ ചെറുപ്പത്തിൽ ജോത്സ്ന ചേച്ചിയുടെ ഒരു പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഒരു 4 പാട്ട് ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് 3 പാട്ടും ചിത്ര ചേച്ചിയുടെ പാട്ടുകളായിരിക്കുന്നത് കേട്ടിട്ടുണ്ട്. ചിത്ര ചേച്ചി ആ ഒരു ഇഷ്ടം അതെങ്ങനെയാണ്? ചിത്രേച്ചി എന്നൊക്കെ പറഞ്ഞാൽ എന്താ, നമുക്ക് ഇപ്പൊ ജാനകിയമ്മ സുശീല അമ്മയുടെ ഒക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞ് വന്നതാണ് ചിത്രേച്ചി സുരാചേച്ചി. അപ്പം എൻ്റെയൊക്കെ തീരെ കുഞ്ഞിലെ ഞാൻ ആദ്യം കേൾക്കുന്ന ചിത്രേച്ചിയുടെ പാട്ടുകളൊക്കെയാണ്. ഒരു ലേറ്റ് 80s ഏർലി 90s ചേച്ചിയുടെ പാട്ടുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണല്ലോ. സൗണ്ടിങ്ങിന് ആ ഒരു ഇൻഫ്ലുവൻസ് മുമ്പ് ഉണ്ടായിരുന്നു ചേച്ചിയുടെ. എന്താ പറയുക, ചേച്ചി ഈസ് ഈക്വൽ ടു എന്താ പറയാ, മലയാളത്തിന്റെ ശബ്ദം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയാണല്ലോ ചിത്രേച്ചി. അത് ശരിക്കും ഇത് കഴിഞ്ഞ് വന്ന് പാടാനൊക്കെ തുടങ്ങിയതിന് ശേഷം ചേച്ചിയെ പരിചയപ്പെട്ടും ചേച്ചിയായിട്ട് അടുത്തതും ഒക്കെ ഭയങ്കര എൻ്റെ വലിയ ഭാഗ്യങ്ങളായിട്ട് കരുതുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഫേവറേറ്റ് സിംഗർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന മലയാളം എന്നോ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ചോദിച്ചാൽ നീണ്ട ഒരു നേരം ഞാനിപ്പോ എടുത്ത് ഇവിടെ ഇങ്ങനെ ഇറക്കും.